प्रेमप्रदाय दे कृष्णाय कृष्णचैतन्या नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन्निधि नामिनि नमस्ते सरस्वती देवी गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः श्री प्रभुपाद की जय गुरुराज की जय निताय गौर प्रेमानंदे हरे कृष्ण मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം രണ്ടാം അധ്യായം ശ്ലോകം 1 പുതിയൊരു അധ്യായം നമ്മൾ തുടങ്ങുന്നതാണ് സ്ക്രീന് കാണാലോ അല്ലെ സ്ക്രീനിൽ കാണാം ബ്രിജി ലോകത്തിന്റെ അല്ലാട്ടോ രണ്ടാമത്തെ അധ്യായം അഗ്നീന്ദ്ര മഹാരാജാവിന്റെ കർമ്മങ്ങൾ എന്നുള്ളതാണ് അതിന്റെ സമ്മറി കൊടുത്തിട്ട് അത് നമുക്ക് വായിച്ചിട്ട് പിന്നെ ശ്ലോകത്തിലേക്ക് പോവാം അപ്പൊ അഗ്നീന്ദ്ര മഹാരാജാവ് എന്ന് പറയുന്ന ആരാണ് പ്രിയവ്രത മഹാരാജാവിന്റെ 10 പുത്രന്മാരിലെ ആദ്യത്തെ പുത്രനാണ് അഗ്നീന്ദ്രൻ അല്ലെ നേരത്തെ പറഞ്ഞത് അഗ്നിദേവന്റെ പര്യായങ്ങളാണ് 10 പുത്രന്മാരുടെ നാമങ്ങൾ അപ്പൊ ആദ്യത്തെ പുത്രനാണ് അഗ്നീന്ദ്രൻ അദ്ദേഹത്തെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത് അവരുടെ മകനായിട്ട് ഇനി നാഭി മഹാരാജാവ് വരുന്നുണ്ട് അവരുടെയും മകനായിട്ട് നാഭി മഹാരാജാവിന്റെ മകനായിട്ട് സശാൽ ഭഗവാൻ തന്നെ ഋഷഭദേവനായിട്ട് വരുന്നു നമ്മള് 5ാമത്തെ അധ്യായത്തിലൊക്കെ പഠിക്കും ഋഷഭദേവന്റെ ഉപദേശങ്ങളൊക്കെ ഓക്കെ അപ്പൊ ഇത് ചെറിയൊരു അധ്യായമാണ് 23-24 ശ്ലോകങ്ങളാണ് 30 താഴെ ശ്ലോകങ്ങളായിരുന്നു ഈ അധ്യായത്തിൽ അഗ്നീന്ദ്ര മഹാരാജാവിന്റെ സ്വഭാവം വർണ്ണിച്ചിരിക്കുന്നു പ്രിയവ്രത മഹാരാജാവ് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി യാത്രയായി കഴിഞ്ഞപ്പോൾ അവന്റെ പുത്രൻ അഗ്നീന്ദ്രൻ ജംബുദ്വീപിന്റെ ഭരണഭാരം ഏറ്റെടുക്കുകയും പ്രിയവ്രത മഹാരാജാവ് നിർദ്ദേശിച്ചതനുസരിച്ച് ഒരു പിതാവിന് പുത്രന്മാരോടുള്ള സ്നേഹവാത്സല്യങ്ങളോടെ ജനങ്ങളെ പരിപാലിക്കുകയും ചെയ്തു ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ നേരത്തെ സപ്തദ്വീപുകളില് ജംബുദ്വീപ് എന്ന് പറയുന്നതാണ് നമ്മളിവിടെ വസിക്കുന്ന ജംബുദ്വീപില് ഭാരതവർഷം അല്ലെ അപ്പൊ ഈ ദ്വീപിന്റെ ഭരണാധികാരിയായിട്ട് ആരാ വന്നിട്ടുള്ളത് ആദ്യത്തെ പുത്രനായിട്ടുള്ള അഗ്നീന്ദ്ര മഹാരാജ് ഒരു പിതാവ് പുത്രന്മാരോടുള്ള സ്നേഹവാത്സല്യങ്ങളോടെയാണ് ജനങ്ങളെ പരിപാലിച്ചത് അതിനിടയിൽ ഒരു പുത്രനെ വേണമെന്ന് ആഗ്രഹിച്ച അഗ്നീന്ദ്രൻ അതിനായി മന്ദരപർവ്വതത്തിലെത്തി അവിടെ ഒരു ഗുഹയിൽ തപസ്സനുഷ്ഠിക്കുവാൻ ആരംഭിച്ചു അവന്റെ അഭിലാഷം മനസ്സിലാക്കിയ ബ്രഹ്മാവ് പൂർവചിത്തി എന്ന സ്വർഗീയ സുന്ദരിയെ അഗ്നീന്ദ്രന്റെ കുടിലേക്ക് അയച്ചു അത്യാകർഷകമായി വസ്ത്രധാരണം ചെയ്ത പൂർവചിത്തി സ്ത്രൈണത തുളുമ്പുന്ന മോഹജന്യമായ ശാരീരിക ചലനങ്ങളോടെ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അഗ്നീന്ദ്രൻ സ്വാഭാവികമായും അവളിൽ വളരെ ആകൃഷ്ടനായി അവളുടെ പ്രവൃത്തികളും ഭാവങ്ങളും മന്ദഹാസങ്ങളും മധുരവാക്കുകളും ചലിക്കുന്ന കണ്ണുകളും അവനെ വല്ലാതെ വശീകരിച്ചു അഗ്നീന്ദ്രൻ മുഖസ്തുതി പറയുന്നതിൽ വിദഗ്ധനായിരുന്നു അപ്രകാരം അവന്റെ മധുരവാക്കുകളാൽ മനം മയങ്ങിയ പൂർവചിത്തി അവനെ ഭർത്താവായി സ്വീകരിച്ചു സ്വർഗലോകത്തുള്ള സ്വന്തം വസതിയിലേക്ക് ഇതിനുള്ളിൽ അനേകം വർഷം അവൾ അഗ്നീന്ദ്രനുമൊത്ത് രാജകീയ സന്തോഷം അനുഭവിച്ചു അവളുടെ ഗർഭപാത്രത്തിൽ അഗ്നീന്ദ്രൻ നാഭി കിംപുരുഷൻ ഹരിവർഷൻ ഇളാവൃതൻ രമ്യകൻ ഹിരൺമയൻ കുരു ഭദ്രാശ്വൻ കേതുമാലൻ എന്നിങ്ങനെ 9 പുത്രന്മാരെ ജനിപ്പിച്ചു അവർക്ക് അവൻ അവരുടെ നാമധേയങ്ങളിൽ തന്നെയുള്ള 9 ദ്വീപുകളും നൽകി എങ്ങനെ തന്നെ ആയാലും വിഷയസുഖം ശമിക്കാത്ത അഗ്നീന്ദ്രൻ അവന്റെ സുന്ദരിയായ ഭാര്യയെക്കുറിച്ച് സദാ ചിന്തിച്ചു കൊണ്ടിരുന്നതിനാൽ അടുത്ത ജീവിതത്തിൽ അവളുടെ സ്വർഗീയ ലോകത്ത് ജനിച്ചു
അഗ്നീന്ദ്രന്റെ മരണാനന്തരം അവന്റെ 9 പുത്രന്മാർ മേരുവിന്റെ 9 പുത്രിമാരായ മേരുദേവി, പ്രതിരൂപ, ഉഗ്രദ്രംശ്രീ, ലത, രമ്യ, ശ്യാമ, നാരി, ഭദ്ര, ദേവവീതി എന്നിവരെ വിവാഹം കഴിച്ചു. എന്ന് പറയുന്നത് അഗ്നീന്ദ്രൻ ഭാര്യയിലെ ആകൃഷ്ടയായിട്ട് സ്വർഗലോകത്തിലേക്ക് എത്തിച്ചേരുകയാണ് ഉണ്ടായത്. വീണ്ടും അടുത്ത ജന്മത്തിൽ സ്വർഗത്തിൽ പോയിട്ട് ജനിച്ചു. സ്വർഗത്തിലെ അപ്സരസായിട്ടുള്ളവളാണ് അവിടെ ബ്രഹ്മാവായിച്ചിട്ട് അവിടെ ഭാര്യയായിട്ട് ഒരു സുന്ദരിയായിട്ട് വരികയും പിന്നീട് വിവാഹം കഴിയുകയൊക്കെ ചെയ്തത് അല്ലെ. അപ്പോ നേരത്തെയുള്ള അധ്യായത്തിൽ പറയുകയുണ്ടായി അല്ലെ, പ്രിയവ്രത മഹാരാജാവ് ഞാൻ ഭാര്യയോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പിന്നെ അതൊക്കെ കുറച്ചു കൊണ്ടുവരികയും പിന്നീട് തപശ്ശരികൾ അനുഷ്ഠിക്കുകയും ചെയ്തു അല്ലെ. ഇവിടെ അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള അഗ്നീന്ദ്രനെ കുറിച്ച് പറയുന്നത് അവൻ വിവാഹം കഴിക്കുകയും അതില് 9 പുത്രന്മാരുണ്ടാവുകയും ഒക്കെ ചെയ്തു. അവസാനവും ആ ഭാര്യയെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് ഭാര്യ സ്വർഗലോകത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സ്വർഗലോകത്തില് എത്തിച്ചേരുകയും ഉണ്ടായിരുന്നു. 9 പുത്രന്മാർ, അഗ്നീന്ദ്രന്റെ 9 പുത്രന്മാരും മേരുവിന്റെ 9 പുത്രിമാരായ 9 പുത്രിമാരെയും വിവാഹം കഴിച്ചു. നമുക്ക് ഓരോ ശ്ലോകങ്ങളായിട്ട് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. ഏവം വിതരി സഹ പ്രവൃത്തെ തദനുശാസനേ വർത്തമാന അഗ്നീന്ദ്രോ ജംബുദീപൗകസാ പ്രജാ ഔരസവർദ്ധമാവേഷമാണ പര്യഗോപയാത്. ശ്രീശുക ഉവാച. ഏവം വിതരി സ പ്രവൃത്തെ തദനുശാസേന വർത്തമാന അഗ്നീന്ദ്രോ ജംബുദീപൗകസാ പ്രജാ ഔരസാ വധർമാവേഷമാണഃ പര്യഗോപയാത്. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. ഏവം വിതരി സ പ്രവൃത്തെ തദനുശാസേന വർത്തമാന നീന്ദ്രോ ജംബുദീപൗകസാ പ്രജാ ഔരസവർദ്ധർമാവേഷമാണ പര്യഗോപയാത്. അഗ്നീന്ദ്രോ ജംബുദീപൗകസാ പ്രജാ ഔരസവർദ്ധർമാവേഷമാണ. ശ്രീശുക ഉവാച. ഏവം വിതരി സ പ്രവൃത്തെ തദനുശാസനേ വർത്തമാന നീന്ദ്രോ ജംബുദീപൗകസാ പ്രജാ ഔരസവർദ്ധർമാവേഷമാണ പര്യഗോപയാത്. അഗ്നീന്ദ്രോ ജംബുദീപൗകസാ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. ഏവം പിതരി സ പ്രവൃത്തെ തദനുശാസേന വർത്തമാന അഗ്നിദ്രോ ജംബുദീപൗകസാ പ്രജാ ഔരസവർദ്ധർമ വേഷമാണ പര്യഗോപായത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. ഏവം വിതരി സ പ്രവൃത്തെ തദനുശാസനേ വർത്തമാന ആഗ്നേന്ദ്രോ ജംബുദീപൗകസാ പ്രജാ ഔരസവർദ്ധർമാവേഷമാണ പര്യഗോപായത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച.
एवं पितरि सप्रवृत्ते तदनुशासने वर्तमान आग्नेत्रो जम्बुदीपौकस प्रजा औरसवत् धर्म अवक्षमाण पर्यगोपायत् कृष्ण प्रभु जी। विजयनाथ माता जी जो हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि संप्रवृत्ते तदनुशासने वर्तमान अग्नीन्द्रो जम्बुदीपो गस प्रजा औरस धर्मावेक्षमाण पर्यगोपाय। हरे कृष्णा प्रभु जी। मंजू माता जी जो हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि सप्रवर्ते तदनुशासेन वर्तमान अग्नित्रो जम्बुदीपकौ स प्रजा औरसवद्धर्म पेशमाणा पर्यगोपयात्। हरे कृष्ण प्रभु जी। हरे कृष्ण। पंकजाक्षी माता जी जो हरे कृष्ण प्रभु जी प्रणामम्। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्रीसुग उवाच एवं पितरि संप्रवर्ते तदनुशासेन वर्तमान आग्नीन्द्रियो जम्बुदीपौकसा प्रजा औरस वर्तार्मवेशमाणा परिकोपयात्। हरे कृष्ण प्रभु जी। हरे कृष्ण। सिंधु सिक्के माता जी जो हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि संप्रवर्ते तदनुशासेन वर्तमान अग्नीन्द्रो जम्बुदीपौ गसा प्रजा औरस वर्धमावेशमाण पर्यगोपायत्। हरे कृष्ण प्रभु जी। हरे कृष्ण। निर्मला माता जी जो हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि संप्रवृत्ते तदनुशासने वर्तमान आग्नेन्द्रो जम्बुदीपौ गस प्रजा औरस वर्धमावेशमाणा पर्यगोपायत्। हरे कृष्ण प्रभु जी। हरे कृष्ण। रामेंद्र प्रभु हरे कृष्ण प्रभु। कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि सप्रवर्ते तदनुशासने वर्तमान अग्नीन्द्रो जम्बुदीपौ गस प्रजा औरसवर्धर्मवेक्षमाणा पर्यगोपायत्। हरे कृष्ण प्रभु जी। हरे कृष्ण। रमणी माता जी जो हरे कृष्ण। अनम्यूट ചെയ്തു। सावित्री देवदास माता जी जो हरे कृष्ण प्रभु जी प्रणाम प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि संप्रवृत्ते तदनुशासेन वर्तमान अग्निद्रो जम्बुदीपौ कसा प्रजा औरसवत् धर्मावेक्षमाणा पर्यगोपयात्। हरे कृष्ण प्रभु जी। माता जी जो हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि संप्रवृत्ते तदनुशासेन वर्तमान आग्नेन्द्रो जम्बुदीपौ कसा प्रजा औरसवर्धमावेशमाणः पर्यगोपायत्। हरे कृष्ण प्रभु जी। हरे कृष्ण। वत्सला माता जी जो हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि सप्रवृत्ते तदनुशासने वर्तमान आग्नेन्द्रो जम्बुदीपौ गस प्रजा औरसवर्धर्मावेशमाण पर्यगोपायत्। हरे कृष्ण प्रभु जी। रमणी माता जी पे चला मैं नहीं चली कुल मत हरे कृष्ण। अनम्यूट ചെയ്തു। हरे कृष्णा प्रभु जी। चली कुल। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि सप्रवृत्ते तदनुशासने वर्तमान अग्निद्रो जम्बुदीपकौ सह प्रजा औरसवत् वद्धर्मावेक्षमाणः पर्यगोपायत्। हरे कृष्णा। हरे कृष्ण। पद्मावती माता जी जो हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच
एवं पितरि संप्रवर्ते तदनुशासने वर्तमान आग्नितो जम्बुदीपौकसः प्रजा उरसवत्थर्मा वेक्षमाणः पर्यगोपाय हरे कृष्ण हरे कृष्ण सीतारामन माता जी हरे कृष्ण हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। श्री शुक उवाच एवं पितरति संप्रवृत्ते तदनुशासेन वर्तमान आग्निद्रो जम्बु दीपकौस प्रचा औरसवद्धर्मा वेशमाणा पर्यगोपयात्। हरे कृष्ण प्रभु जी। हरे कृष्ण शारदाश्री वसने देवदास माता जी हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। श्रीशुवाच एवं पितरि संप्रवर्ते तदनुशासने वर्तमानमक्तीन्द्रो जम्बुदी भगवतो प्रजा औरसवत् धर्मवेक्षमाण पर्यगोपयात्। हरे कृष्ण हरे कृष्ण अनिता माता जी हरे कृष्ण अनम्यूट दो शोभा माता जी हरे कृष्ण प्रभु जी। अनिता ओम माता नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि सप्रवृत्ते तदनुशासने वर्तमान अग्निद्रो जम्बुदीपौकसा प्रजा औरसवर्धर्मा वेक्षमाणा पर्यगोपायत्। हरे कृष्ण प्रभु जी। हरे कृष्ण ओके शोभा माता जी हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि संप्रवर्ते तदनुशासेन वर्तमानम् अग्निद्रो जम्बुदीपकस्य प्रजा औरसवत् धर्मावश्यमाणा श्रीपर्यगोपयात्। हरे कृष्ण प्रभु जी। हरे कृष्ण वसंत माता जी हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि संप्रवृत्ते तदनुशासेन वर्तमान आग्निद्रो जम्बुदीपौकस प्रजा औरस वर्धमावेक्षमाण पर्यगोपयात्। हरे कृष्ण प्रभु जी। हरे कृष्ण आचार्य माता जी हरे हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री शुक उवाच एवं पितरि संप्रवृत्ते तदनुशासने वर्तमान अग्नीन्द्रो जम्बुदि भोगस प्रजा पौरस धर्मावेशमाण पर्यगोपायद। हरे कृष्ण प्रभु जी। हरे कृष्ण दानुप्रति माता जी हरे कृष्ण ओके विजयश्री माता जी हरे कृष्ण हरे कृष्ण प्रभु जी। एवं पितरि सप्रवर्ते तदनुशासेन वर्तमान आग्रीद्रो जम्बूधिभौगसा प्रजा औरसवधर्मावेक्षमण पर्यगोपायद्। हरे कृष्ण। हरे कृष्ण दानुप्रति माता जी हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि संप्रवृत्ते तदनुशासने वर्तमान अग्रीतो जम्बुद्वीपौकस प्रचौरसवधर्मावेक्षमाणा पर्यगोपायत्। हरे कृष्ण प्रभु जी। भारती माता जी हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। एवं पितरि संप्रवर्ते तदनुशासने वर्तमान अग्निद्रो जम्बुदि गौसा प्रजा औरसवद्धर्मावेक्षमाण पर्यगोपयायद्। हरे कृष्ण हरे कृष्ण शोभा प्रति माता जी हरे कृष्ण हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री शुक उवाच
एवं पितरि सप्रवृत्ते तदनुशासेन वर्तमाना आग्नीन्द्रो जम्बुदीपौकसः प्रजा औरसवधर्म वेक्षमाण पर्यगोपयात् हरे कृष्ण। हरे कृष्ण। जय जय हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं विदरि सप्रवृत्ते तदनुशासने वर्तमान आग्नीन्द्रो जम्बुदीपौकसा प्रजावसवत् धर्मावेक्षमान् पर्यगोपाय। हरे कृष्णा प्रभु जी। हरे कृष्ण। श्री जय जय माता जी की जय। हरे कृष्ण। हरे कृष्ण प्रभु। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एवं पितरि सम्प्रवृत्ते तदनुशासने वर्तमान अग्नीन्द्रो जम्बुदीपौकसः प्रजा औरसवर्धमावेक्षमाणः पर्यगोपाय। हरे कृष्ण प्रभु। ഇതിന്റെ പ്രധാനപ്പെട്ട പരിവർത്തനം ഭാഗം ശ്രീ ശുകദേവ ഗോസ്വാമി ഉവാച പറഞ്ഞു ഏവം അപ്രകാരം പിതരി എപ്പോൾ അവന്റെ പിതാവ് സംപ്രവൃത്തെ മോചനത്തിന്റെ പാത സ്വീകരിച്ചു തത് അനുശാസേന അവന്റെ ആജ്ഞ അനുസരിച്ച് വർത്തമാന സ്ഥിതി ചെയ്തു അഗ്നീന്ദ്ര രാജാവ് ജംബുദ്വീപ ഓഗസഹ ജംബുദ്വീപ് നിവാസികൾ പ്രജഹ പൗരന്മാർ ഔരസവത് അവർ അവന്റെ പുത്രന്മാരെന്ന പോലെ ധാർമ്മിക തത്വങ്ങൾ അവേഷമാനഹ കർശനമായി നിരീക്ഷിക്കുക പര്യഗോപയ സമ്പൂർണമായി സംരക്ഷിച്ചു. കീർത്തനം ഭാവാർത്ഥം ശ്രീ ശുകദേവ ഗോസ്വാമി തുടർന്നു. പ്രിയവ്രത മഹാരാജാവ് തപസ്സനുഷ്ഠിച്ച ആധ്യാത്മിക ജീവിതത്തിന്റെ പാത പിന്തുടരുന്നതിന് വേണ്ടി വിട പറഞ്ഞതിന് ശേഷം അഗ്നീന്ദ്ര രാജാവ് അവന്റെ പിതാവിന്റെ ആജ്ഞ സമ്പൂർണമായി അനുസരിച്ചു. അവൻ ധാർമ്മിക തത്വങ്ങളുടെ പാലന കർശനമായി നിരീക്ഷിച്ച് ജംബുദ്വീപിലെ ജനങ്ങൾക്ക് തന്റെ സ്വന്തം പുത്രന്മാർക്ക് എന്ന പോലെ എല്ലാ സംരക്ഷണവും. അഗ്നീന്ദ്ര മഹാരാജാവ് അവന്റെ പിതാവ് പ്രിയവ്രത മഹാരാജാവിന്റെ ഉപദേശങ്ങൾ പിന്തുടർന്ന് ധാർമ്മിക തത്വങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് ജംബുദ്വീപ് നിവാസികളെ ഭരിച്ചു. ഈ തത്വങ്ങൾ ശരിക്കും വിശ്വാസരാഹിത്യത്തിന്റെ ആധുനിക തത്വങ്ങൾക്ക് ഘടകവിരുദ്ധമാണ്. ഇവിടെ വിവരിച്ചിട്ടുള്ളത് പോലെ രാജാവ് പൗരന്മാരെ തനിക്കു ജനിച്ച സ്വന്തം പുത്രന്മാരെ എന്ന പോലെ പരിരക്ഷിച്ചു. അവൻ എങ്ങനെയാണ് പൗരന്മാരെ ഭരിച്ചതെന്നും ഇവിടെ വിവരിച്ചിട്ടുണ്ട്. ധർമാവേശമാനഹ കർശനമായി ധാർമ്മിക തത്വങ്ങൾ അനുസരിച്ച് പൗരന്മാർ ധാർമ്മിക തത്വങ്ങൾ കർശനമായി പിന്തുടരുന്നുണ്ട് ഉറപ്പുവരുത്തേണ്ടത് ഒരു രാജ്യത്തിന്റെ ഭരണത്തലവന്റെ കർത്തവ്യമാണ്. വൈദിക ധാർമ്മിക തത്വങ്ങൾ ആരംഭിക്കുന്നത് 4 വർണ്ണങ്ങളുടെയും 4 ആശ്രമങ്ങളുടെയും ചുമതലകൾ ഉൾപ്പെടുന്ന വർണ്ണാശ്രമ ധർമ്മത്തിൽ നിന്നാണ്. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനാൽ നൽകപ്പെട്ട തത്വങ്ങളെയാണ് ധർമ്മം എന്ന പദം പരാമർശിക്കും. ധർമ്മത്തിന്റെ പ്രഥമ തത്വം അഥവാ ധർമ്മം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ആജ്ഞയനുസരിച്ചുള്ള 4 ക്രമങ്ങളുടെ ചുമതലകൾ നിർവഹിക്കുകയാണ്. ജനങ്ങളുടെ യോഗ്യതകളും കർമ്മങ്ങളും അനുസരിച്ച് സമൂഹം ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെയും വീണ്ടും ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്നീ ക്രമത്തിലും വിഭജിക്കപ്പെടണം. ഇവയാണ് ധാർമ്മിക തത്വങ്ങൾ. തന്റെ പൗരന്മാർ ഈ തത്വങ്ങൾ നിർബന്ധമായും പിന്തുടരുന്നുണ്ട് ഉറപ്പുവരുത്തേണ്ടത് ഭരണകൂടത്തിന്റെ അഥവാ തലവന്റെ ചുമതലയാണ്. അവന്റെ പ്രവർത്തനങ്ങൾ കേവലം ഔദ്യോഗികമാകരുത്. അവൻ പുത്രന്മാരുടെ ക്ഷേമകാംക്ഷിയായ പിതാവിനെ പോലെ വർത്തിക്കണം. അത്തരമൊരു പിതാവ് പുത്രന്മാർ അവരുടെ കടമകൾ നിർവഹിക്കുന്നുണ്ടോ എന്ന് കർശനമായി നിരീക്ഷിക്കും. ചില സമയങ്ങളിൽ അവൻ അവരെ ശിക്ഷിക്കുകയും ചെയ്യും. ഇവിടെ വിവരിക്കപ്പെട്ട തത്വങ്ങൾക്ക് നേരെ വിപരീതമായി ഈ കലിയുഗത്തിലെ ഭരണകർത്താക്കൾ ജനങ്ങൾ ധാർമ്മിക തത്വങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താതെ അവരിൽ നിന്നും നികുതി പിരിക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുന്നു. തീർച്ചയായും ഇന്നത്തെ ഭരണകർത്താക്കൾ എല്ലാത്തരം പാവപ്രവൃത്തികളിലും പ്രത്യേകിച്ചും അവിഹിത ലൈംഗിക ബന്ധം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, മൃഗവധം, ചൂതാട്ടം മുതലായവകളിൽ മുഴുകുന്നു. ഇത്തരം പാപകർമ്മങ്ങൾ ഇന്ന് ഇന്ത്യയിൽ വളരെ വ്യാപകമായിട്ടുണ്ട്. 100 വർഷങ്ങൾക്ക് മുമ്പ് വരെയെങ്കിലും ഇത്തരം പാവപ്രവൃത്തികൾ ഇന്ത്യയിലെ കുടുംബങ്ങളിൽ കർശനമായി വിലക്കപ്പെട്ടിരുന്നെങ്കിൽ ഇന്നത് ഓരോ കുടുംബത്തിലും നടന്നു വരുന്നു. അതുമൂലം അവർക്ക് ധാർമ്മിക തത്വങ്ങൾ പിന്തുടരാൻ കഴിയുന്നില്ല.
പഴയ കാലത്തെ ഭരണാധിപന്മാരായിരുന്ന രാജാക്കന്മാർ ധാർമ്മിക തത്വങ്ങൾ കർശനമായി പാലിച്ചിരുന്നതിന് ഘടകവിരുദ്ധമായി ഇന്നത്തെ ഭരണകർത്താക്കൾ ജനങ്ങളിൽ നിന്നും നികുതി ഈടാക്കുന്നതിൽ മാത്രം ജാഗ്രത കാട്ടും. ഇന്നത്തെ ഭരണകൂടങ്ങൾ ധാർമ്മിക തത്വങ്ങളോട് കഠോര ഹൃദയരായിരിക്കുന്നു. തസ്യുധർമ്മം നടപ്പാക്കുന്ന ഭരണകൂടങ്ങളായിരിക്കും കലിയുഗത്തിനേതെന്ന് ശ്രീമദ് ഭാഗവതം പ്രവചിച്ചിട്ടുണ്ട്. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും തൊഴിൽപരമായ ധർമ്മമാണ് തസ്യുധർമ്മം. ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതിന് പകരം അവരെ കൊള്ളയടിക്കുന്ന കള്ളന്മാരും പിടിച്ചുപറിക്കാരുമാണ് ആധുനിക കാലത്തെ ഭരണാധിപന്മാർ. ശ്രീമദ് ഭാഗവതത്തിൽ പ്രവചിച്ചിട്ടുള്ളത് പോലെ കലിയുഗത്തിൽ നിയമനിർമ്മാതാക്കൾ തന്നെ ജനങ്ങളെ കൊള്ളയടിക്കുന്നവരായിരിക്കും. ജനങ്ങളുടെയും ഭരണകൂടങ്ങളുടെയും പാപകർമ്മങ്ങൾ നിമിത്തം മഴയുടെ അഭാവം വളരെ വർദ്ധിക്കുമെന്നതാണ് സംഭവിക്കുവാൻ പോകുന്ന മറ്റൊരു പ്രവചനം. കാലക്രമേണ വരൾച്ച മൂലം ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനം നിലയ്ക്കും. ജനങ്ങൾക്ക് മാംസവും വിത്തുകൾ വരെയും ഭക്ഷിക്കേണ്ടി വരും. രൂക്ഷമായ വരൾച്ചയും ഭക്ഷ്യക്ഷാമവും ഭാരിച്ച നികുതികളും മൂലം കഠിനമായി പീഡിപ്പിക്കപ്പെടുന്ന ആ ഘട്ടത്തിൽ ആധ്യാത്മിക താല്പര്യമുള്ള ജനങ്ങൾക്ക് തങ്ങളുടെ ഭവനങ്ങൾ ഉപേക്ഷിക്കേണ്ടതായി വരും. അത്തരം ദുരന്തങ്ങളിൽ നിന്നുള്ള ലോകത്തിന്റെ രക്ഷയ്ക്ക് കൃഷ്ണാബോധ പ്രസ്ഥാനം ഒന്ന് മാത്രമാണ് പ്രതീക്ഷ. ലോക സമൂഹത്തിന്റെ മുഴുവൻ ക്ഷേമത്തിനുള്ള ഏറ്റവും ശാസ്ത്രീയവും പ്രാമാണികവുമായ പ്രസ്ഥാനമാണ്. രണ്ടാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സച്ച കഥാചിത് പൃഥുലോകകാമാ സുരവര വനിതാ ക്രീഡചലദ്രോണ്യാം ഭഗവന്തം വിശ്വസൃജാം പതിമാഭൃത പരിചര്യോപകരണ ആത്മൈകാഗ്രീണ്യ തപസ്യാരാധ്യയം ബഭൂവ. സച്ച കഥാചിത് പിതൃലോകകാമാ സുരവര വനിതാ ക്രീഡചലദ്രോണ്യാം ഭഗവന്തം വിശ്വസൃജാം പതിമാഭൃത പരിചര്യോപകരണ ആത്മൈകാഗ്രീണ്യ തപസ്യാരാധ്യയാം ബഭൂവ. സാ അവൻ അഥവാ അഗ്നീന്ദ്ര രാജാവ് ചാവും കഥാചിത് പണ്ടൊരിക്കൽ പിതൃലോകഗൃഹം കാമഹ ആഗ്രഹിക്കുക സുരവരഹ സുരവര മഹാന്മാരായ ദേവന്മാരുടെ വനിതാ സ്ത്രീകൾ ആ ക്രീഡ ലീലാസ്ഥലങ്ങൾ അചലദ്രോണ്യ മന്ദരപർവ്വത്തിന്റെ ഒരു താഴ്വരയിൽ ഭഗവന്തം സർവശക്തന് വേണ്ടി അഥവാ ബ്രഹ്മദേവന് വേണ്ടി വിശ്വസൃജാം ഈ ലോകം സൃഷ്ടിച്ച വ്യക്തിത്വങ്ങളുടെ പതി യജമാനൻ ആഭൃത ശേഖരിച്ചു പരിചര്യാം ഉപകരണ ആരാധനയ്ക്കുള്ള പദാർത്ഥങ്ങൾ ആത്മാ മനസ്സിന്റെ ഏകാഗ്രണ്യ പൂർണ്ണമായ ഏകാഗ്രതയോടെ തപസ്സനുഷ്ഠിക്കുന്നവൻ ആരാധയാം ബഭുവ ആരാധനയിൽ മുഴുകി. വർത്തനം ഭാവാർത്ഥം സാംസ്കൃത പ്രഭുപാദ. അഗ്നീന്ദ്ര മഹാരാജാവ് ഒരു സത്പുത്രനെയും പിതൃലോകം ലഭിക്കുന്നതിന് ലോകസൃഷ്ടിയുടെ മുഴുവൻ ചുമതലകൾ വഹിക്കുന്ന സകലരുടെയും യജമാനായ ബ്രഹ്മദേവനെ ഒരിക്കൽ ആരാധിച്ചു. അവൻ സ്വർഗലോകധരണികൾ ഉല്ലാസപര്യാണത്തിന് ഇറങ്ങി വരാനുള്ള മന്ദരപർവ്വതത്തിന്റെ ഒരു താഴ്വാരത്തിലേക്ക് പോയി ആരാധനയ്ക്ക് വേണ്ടുന്ന ഉദ്യാന പുഷ്പങ്ങളും മറ്റു അനുസാരികളും ശേഖരിച്ച അദ്ദേഹം അവിടെ കഠിന തപസ്സിലും ആരാധനയിലും ഭാവാർത്ഥം ചെയ്യും. രാജാവ് പിതൃലോകകാമിയായി തീർന്നിരുന്നു അഥവാ പിതൃലോകത്തേക്ക് മാറ്റപ്പെടണമെന്ന് ആഗ്രഹമുള്ളവനായി തീർന്നിരുന്നു. പിതൃലോകത്തെ പറ്റി ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃ യാന്തി പിതൃവ്രത. ഈ ലോകത്ത് പോകുവാൻ ഒരുവന് വിഷ്ണു ഭഗവാനെ ആരാധിക്കുവാനും പിതാമഹന്മാർക്ക് ശേഷക്രിയ ചെയ്യുവാനും കഴിവുള്ള സത്പുത്രന്മാർ വേണം. പരമദിവോത്തപുരുഷനായ വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ് ശ്രാദ്ധ ചടങ്ങിന്റെ ലക്ഷ്യം. അദ്ദേഹത്തെ സംതൃപ്തനാക്കിയതിനു ശേഷം പിതാമഹന്മാർക്ക് പ്രസാദം സമർപ്പിക്കാം. ആ രീതിയിൽ അവരെയും സംതൃപ്തരാക്കാം.
പിതൃലോകവാസികൾ പൊതുവെ കർമ്മകാണ്ഡിയർ ഫലേശകർമ്മികളും തങ്ങളുടെ പുണ്യപ്രവൃത്തികളുടെ ഫലമായി അവിടേക്ക് മാറ്റപ്പെട്ടവരുമായിരിക്കും. പിൻഗാമികൾ അവർക്ക് വിഷ്ണു പ്രസാദം സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം കാലം അവർക്ക് അവിടെ തുടരാം. പിതൃലോകം ഉൾപ്പെടെ എല്ലാ ഉന്നത ലോകങ്ങളിൽ എത്തുന്നവരും അവരുടെ പുണ്യപ്രവൃത്തികളുടെ ഫലം ക്ഷയിച്ചു കഴിയുമ്പോൾ ഭൂമിയിലേക്ക് മടങ്ങും. ഭഗവത്ഗീത 9:21 സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശ. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തികൾ ഉന്നത ലോകങ്ങളിലേക്ക് മാറ്റപ്പെടും. പക്ഷെ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ അവസാനിക്കുമ്പോൾ അവർ വീണ്ടും ഭൂമിയിലേക്ക് മാറ്റപ്പെടും. മഹാഭക്തനായിരുന്ന പ്രിയവ്രത മഹാരാജാവിന് പിതൃലോകകാംക്ഷിയായ ഒരു പുത്രന് ജന്മം നൽകാൻ എങ്ങനെ കഴിഞ്ഞു? കൃഷ്ണ ഭഗവാൻ പറയുന്നു, പിതൃയാന്തി പിതൃവ്രത. പിതൃലോകത്തിലേക്ക് പോകാൻ ഇച്ഛിക്കുന്ന വ്യക്തികൾ അവിടേക്ക് മാറ്റപ്പെടും. അതുപോലെ യാന്തിമത്യാജിനോ പിമാം, ആധ്യാത്മിക ലോകങ്ങളിലേക്ക് വൈകുണ്ഠ ലോകങ്ങൾക്ക് മാറ്റപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ പോകാനും കഴിയും. അഗ്നീന്ദ്ര മഹാരാജാവ് ഒരു വൈഷ്ണവന്റെ പുത്രനായിരുന്നതിനാൽ അവൻ ആധ്യാത്മിക ലോകങ്ങളിലേക്ക് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകാനാണ് ആഗ്രഹിക്കേണ്ടത്. പിന്നെ എന്തുകൊണ്ടാണ് അവൻ പിതൃലോകത്തിലേക്ക് പോകാൻ ഇച്ഛിച്ചത്? അഗ്നീന്ദ്രന്റെ ജനനം പ്രിയവ്രത മഹാരാജാവ് കാമാർത്തിയാൽ മതിഭ്രമം ബാധിച്ചിരിക്കുമ്പോഴായിരുന്നു. അതാണ് ഇതിന് കാരണം എന്ന് ഭാഗവത വ്യാഖ്യാതാവായിരുന്ന ഗിരിധരസ്വാമി ചൂണ്ടിക്കാട്ടി. പറയുന്നത് അഗ്നീന്ദ്ര മഹാരാജാവ് ഒരു വൈഷ്ണവന്റെ പുത്രനാണ്, അല്ലെ? ഭഗവാന്റെ ഭക്തനായിരിക്കുന്ന പ്രിയവ്രത മഹാരാജാവിന്റെ പുത്രനാണ്. എങ്കിലും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത പിതൃലോകങ്ങളിലേക്ക് പോകാനാണ് ആഗ്രഹിച്ചത്. അതിന്റെ കാരണമായിട്ട് ആചാര്യന്മാരെന്താ പറയുന്നത്? പ്രിയവ്രത മഹാരാജാവ് കാമാർത്തിയാൽ മതിഭ്രമം ബാധിച്ചിരിക്കുമ്പോഴായിരുന്നു അഗ്നീന്ദ്രന്റെ ജനനം. അതാണ് ഇതിന് കാരണമെന്ന് ഭാഗവത വ്യാഖ്യാതാവായിരിക്കുന്ന ഗിരിധരസ്വാമി ചൂണ്ടിക്കാട്ടുന്നു. ഇതൊരു വസ്തുതയായി സ്വീകരിക്കപ്പെടാവുന്നതാണ്. കാരണം ഒരുവന് അവന്റെ സങ്കല്പത്തിനനുസരിച്ചുള്ള പുത്രന്മാരാണ് ജനിക്കുക. അതിനാൽ വൈദിക സംസ്കാരം അനുസരിച്ച് ഒരു കുട്ടിയെ ഗർഭം ധരിക്കുന്നതിന് മുമ്പ് ഗർഭധാന സംസ്കാര ചടങ്ങ് അനുഷ്ഠിക്കേണ്ടതാണ്. പിതാവ് തന്റെ പുത്രനെ ഭാര്യയുടെ ഗർഭത്തിൽ നടുമ്പോൾ അവന്റെ മനസ്സിനെ പൂർണ്ണമായും ഭക്തിഭാവത്തിലാക്കും വിധം രൂപപ്പെടുത്താൻ ഗർഭധാന ആചരണത്തിലൂടെ കഴിയും. ഇക്കാലത്ത് അത്തരം ഗർഭധാന സംസ്കാരങ്ങൾ അനുഷ്ഠിക്കപ്പെടാറില്ല. അതുകൊണ്ട് സന്താനങ്ങളെ ജനിപ്പിക്കുമ്പോൾ ആളുകൾ പൊതുവെ കാമാർത്ഥമായ മനോഭാവത്തിലായിരിക്കും. പ്രത്യേകിച്ചും ഈ കലിയുഗത്തിൽ ഗർഭധാന സംസ്കാരമില്ലാതെ എല്ലാവരും അവരവരുടെ ഭാര്യമാരിൽ നായ്ക്കളെയും പൂച്ചകളെയും പോലെ ലൈംഗികത ആസ്വദിക്കുന്നു. അതിനാൽ ശാസ്ത്രാനുശാസനങ്ങൾ അനുസരിച്ച് ഈ യുഗത്തിൽ മിക്കവാറും എല്ലാ മനുഷ്യരും ശൂദ്ര വിഭാഗത്തിൽപ്പെട്ടവരാണ്. അഗ്നീന്ദ്ര മഹാരാജാവിന് പിതൃലോകത്തിലേക്ക് മാറ്റപ്പെടാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അവൻ തീർച്ചയായും ശൂദ്രന്റെ മനോഭാവക്കാരനായിരുന്നില്ല. അവനൊരു ക്ഷത്രിയനായിരുന്നു. അഗ്നീന്ദ്ര മഹാരാജാവ് പിതൃലോകത്തിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചു. അതിനായി അവനൊരു പത്നിയെ ആവശ്യമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ പിതൃലോകത്ത് പോകുന്ന ആർക്കും വർഷം തോറും ശ്രാദ്ധം ചെയ്യാൻ അഥവാ വിഷ്ണു ഭഗവാനിൽ നിന്നുള്ള പ്രസാദം സമർപ്പിക്കുവാൻ ഭൂമിയിൽ ഒരു സത്പുത്രൻ ഉണ്ടായിരിക്കണം. അഗ്നീന്ദ്ര മഹാരാജാവ് സത്പുത്രന് ജന്മം നൽകാൻ ഏതെങ്കിലും ഒരു ദേവന്റെ കുടുംബത്തിൽ നിന്നുള്ള സ്ത്രീയെയാണ് ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയാണ് അവൻ ദേവസ്ത്രീകൾ സാധാരണയായി ബ്രഹ്മാവിനെ ആരാധിക്കുവാൻ വരാറുള്ള മഹേന്ദ്ര പർവ്വതത്തിലേക്ക് പോയത്. ഭഗവത്ഗീത 4:12 പറഞ്ഞിരിക്കുന്നു, കാംക്ഷന്ത കർമ്മണാം സിദ്ധി യജന്ത ഇഹ ദേവതഃ. ഭൗതിക ലോകത്തിൽ പെട്ടെന്ന് ഫലം കാംക്ഷിക്കുന്ന ഭൗതികവാദികൾ ദേവന്മാരെ ആരാധിക്കുന്നു. ശ്രീമദ് ഭാഗവത്തിൽ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശ്രീ ഐശ്വര്യ പ്രജസവ സമ്പൽ സമൃദ്ധിയും സുന്ദരികളായ ഭാര്യമാരെയും ധാരാളം പുത്രന്മാരെയും ആഗ്രഹിക്കുന്നവർ ദേവന്മാരെ ആരാധിക്കും. പക്ഷെ ബുദ്ധിമാനായ ഒരു ഭക്തൻ സുന്ദരിയായ ഭാര്യയിലൂടെയും സമ്പൽ സമൃദ്ധിയിലൂടെയും സന്താനങ്ങളിലൂടെയും ലഭിക്കുന്ന സന്തോഷങ്ങളാൽ ഭൗതിക ലോകത്തിൽ ബന്ധനസ്ഥനായി തുടരാൻ ആഗ്രഹിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനാണ് അവന്റെ ആഗ്രഹം. അതിനാൽ അവൻ പരമദിവ്യ പുരുഷനായ വിഷ്ണു ഭഗവാനെ ഉപാസിക്കുന്നു.
നാരായണ നമസ്തുത്യ നരം ശിവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാര പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാസേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ പ്രഭുപാദ് की जय गुरु महाराज की जय निताय गौर प्रेमानंदे हरे कृष्ण. ഇപ്പൊ നേരത്തെയുള്ള അധ്യായത്തിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇതിന് പറയുന്നത് അല്ലെ. നേരത്തെ അധ്യായത്തില് ശ്രീവ്രത മഹാരാജാവ് തപസ്സലുകൾ അനുഷ്ഠിക്കാനായിട്ട് പോയതും പുത്രന്മാർക്കൊക്കെ ഭരണ ചുമതലകൾ നൽകിയതിനെ കുറിച്ചിട്ടും പറഞ്ഞു. അപ്പൊ ആദ്യത്തെ പുത്രനായിട്ടുള്ള അഗ്നീന്ദ്ര മഹാരാജാവിനെ കുറിച്ചിട്ടാണ് ഈ അധ്യായത്തിൽ പറയുന്നത് അല്ലെ. അഗ്നീന്ദ്ര മഹാരാജിനെ ജംബുദ്വീപ് ഭരിക്കുവാനുള്ള അവകാശമാണ് നൽകിയിട്ടുണ്ടായെന്ന് പറഞ്ഞു അല്ലെ. അവർക്ക് അഗ്നീന്ദ്ര മഹാരാജാവിന് 9 പുത്രന്മാരുണ്ടായി അല്ലെ. നേരത്തെ അതിന്റെ സമ്മറിയിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായി അല്ലെ. അപ്പൊ അതില് ഒരു പുത്രന്റെ ആണ് നാഭി മഹാരാജാവ് അല്ലെ. അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ഋഷഭദേവനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കും. ഇവിടെ പറയുന്നത് അഗ്നീന്ദ്ര മഹാരാജാവ് എല്ലാ ജനങ്ങളെയും ഒരു പിതാവ് പുത്രന്മാരെ സംരക്ഷിക്കുന്ന പോലെ നല്ല രീതിയിൽ പരിപാലിച്ചു പോകുന്നു എന്ന് പറയും. അപ്പൊ അഗ്നീന്ദ്ര മഹാരാജാവിന് ആഗ്രഹമുണ്ടായി തനിക്കും ഒരു പുത്രൻ ഉണ്ടാവണമെന്നും അതുപോലെ പിതൃലോകത്തിൽ എത്തിച്ചേരണമെന്നുള്ള. പ്രഭാതിരിയുടെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചിട്ട് പറയുന്നു. കലിയുഗത്തിലെ ഭരണാധികാരികളൊക്കെ എന്താണ്, ജനങ്ങളിൽ നിന്ന് നികുതി പിരിക്കാൻ മാത്രമല്ലാത്ത ജനങ്ങൾക്ക് വലിയ സംരക്ഷണം ഒന്നും നൽകുന്നില്ല എന്നുള്ളത്. നേരത്തെ പറഞ്ഞു പ്രിയവ്രത മഹാരാജാവിന്റെ ഭരണകാലത്തും 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും അനുസരിച്ച് സാമൂഹ്യ വ്യവസ്ഥകളൊക്കെ നല്ല നിലയിൽ നിലനിന്ന് പോരുന്നുണ്ടെന്നുള്ള ഉറപ്പാക്കിയിട്ടായിരുന്നു പ്രിയവ്രത മഹാരാജാവിന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ അഗ്നീന്ദ്ര മഹാരാജാവും അതുപോലെ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും അനുസരിച്ചിട്ട് ജനങ്ങള് അത് പിന്തുടരുന്നുണ്ടെന്ന കാര്യം ഉറപ്പാക്കിയിരുന്നു. ഇവിടെ പറയുന്നു ഭരണകൂടത്തിന്റെ തലവന്റെ ചുമതല അവന്റെ പ്രവർത്തനങ്ങൾ കേവലം ഔദ്യോഗികമാകരുത്. അവൻ പുത്രന്മാരുടെ ക്ഷേമകാംക്ഷയായ പിതാവിനെ പോലെ വർത്തിക്കണം. അത്തരം പുത്രന്മാർ അവരുടെ കടമകൾ നിർവഹിക്കുന്നുണ്ടോ എന്ന് കർശനമായി നിരീക്ഷിക്കും. ചില സമയങ്ങളിൽ അവൻ അവരെ ശിക്ഷിക്കുകയും ചെയ്യും. ഇവിടെ വിവരിക്കപ്പെട്ട തത്വങ്ങൾക്ക് നേരെ വിപരീതമായി കലിയുഗത്തിലെ ഭരണകർത്താക്കൾ ജനങ്ങൾ ധാർമ്മിക തത്വങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താതെ അവരിൽ നിന്ന് നികുതി പിരിക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുന്നു. കലിയുഗത്തിലെ ഭരണാധികാരികൾ എന്തൊക്കെയാണ്, ജനങ്ങള് ധാർമ്മിക തത്വങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നുവരെ നോക്കുന്നില്ല അല്ലെ. അവര് പാലിക്കുന്നില്ല, പിന്നെ ജനങ്ങൾ പാലിക്കാനായിട്ട് നേതാക്കര് പാലിക്കുന്നില്ല അല്ലെ. അവര് എന്താ പറയാ, തോന്നിയതുപോലെ ജീവിക്കുന്നു അല്ലെ. അതിനെ പ്രഭാതർ പറയുന്നു കലിയുഗത്തിലെ ആൾക്കാർ എന്താ ചെയ്തത്, ഇന്നത്തെ ഭരണകർത്താക്കൾ എല്ലാത്തരം പാപപ്രവൃത്തികളിലും പ്രത്യേകിച്ചും അവിഹിത ലൈംഗിക ബന്ധം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, മൃഗവധം, ചൂതാട്ടം മുതലായവകളിൽ ഇന്നത്തെ എന്താ പറയാ ഒരു നേതാവാകാനുള്ള ക്വാളിഫിക്കേഷൻ ഇതൊക്കെയാണ്. ഇങ്ങനെയുള്ള ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം എന്താ ഒരു പൊളിറ്റീഷ്യനായിട്ട് ഒരു എന്താ പറയാ ഒരു
നേതാവായിട്ട് തുടരാനായിട്ടുള്ള യോഗ്യതകളാണ് ഇതൊക്കെ അല്ലെ. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ അല്ലെ കൊലപാതകം, മറ്റുള്ള ആക്രമണം, ഇതൊക്കെ ഇതിന്റെ കൂടെ ആയിട്ട് പോയി. 4 നിയമങ്ങൾ പാടെ ലംഘിക്കുന്നത് അഹിതമായിട്ടുള്ള ലൈംഗിക ബന്ധം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, മൃഗവധം, ചൂതാട്ടം മുതലായവ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലായിട്ട് ഇങ്ങനെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതിവിടെ പരാമർശിച്ചില്ല. എന്നാൽ നമുക്ക് കാണാം ഇന്ന് ഭരണത്തിനും മറ്റുള്ള എതിർ വിഭാഗത്തിലെ ആൾക്കാരെയൊക്കെ കൊല്ലുക അല്ലെ, അവരെയൊക്കെ പിന്നെ ഓരോരോ അംഗങ്ങൾ ഇല്ലാതാക്കുക അല്ലെ, പലതരത്തിലുള്ള അങ്ങനത്തെ എന്താ പറയാ മോശപ്പെട്ട നിലവാരത്തിലുള്ള മാത്സര്യമാണ് നടക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തില് ജനങ്ങൾക്ക് എല്ലാ സംരക്ഷണവും നൽകേണ്ട ആ ഭരണാധികാരികളൊക്കെ നേതാക്കന്മാരൊക്കെ എന്താണ്, ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതാണ് ഇന്നത്തെ നിലവാരം. അപ്പൊ ഭാഗവതം പറയുന്നു ഇന്നത്തെ കാലത്ത് കലിയുഗത്തില് അങ്ങനെയാണ്. വേലി തന്നെ വിളവ് തിന്നുന്നു, എന്താ പറയാ, സംരക്ഷിക്കപ്പെടാനാണ് വേലി കിട്ടുന്നത് അല്ലെ, അത് തന്നെ വിളവൊക്കെ തിന്നു. അതുപോലെ സംരക്ഷിക്കപ്പെടേണ്ടവർ തന്നെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു, അവരൊക്കെ ദ്രോഹിക്കുന്നു. ഇത്തരം പാപകർമ്മങ്ങൾ ഇന്ന് ഇന്ത്യയിൽ വളരെ വ്യാപകമായിട്ട് 100 വർഷങ്ങൾക്ക് മുമ്പ് വരെയെങ്കിലും ഇത്തരം പാപപ്രവൃത്തികൾ ഇന്ത്യയിലെ കുടുംബങ്ങളിൽ കർശനമായി വിലക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്നത് ഓരോ കുടുംബത്തിലും നടന്നു വരും. അതുമൂലം അവർക്ക് ധാർമ്മിക തത്വങ്ങൾ പിന്തുടരാൻ കഴിയുന്നില്ല. പഴയ കാലത്തെ ഭരണാധിപന്മാരായിരുന്ന രാജാക്കന്മാർ ധാർമ്മിക തത്വങ്ങൾ കർശനമായി പാലിച്ചിരുന്നതിന് ഘടകവിരുദ്ധമായി ഇന്നത്തെ ഭരണകർത്താക്കൾ ജനങ്ങളിൽ നിന്ന് നികുതി ഈടാക്കുന്നതിൽ മാത്രം വ്യഗ്രത കാട്ടുന്നു. ഇന്നത്തെ ഭരണകൂടങ്ങൾക്ക് ധാർമ്മിക തത്വങ്ങളോട് കഠോരഹൃദയരായിരിക്കും. ദസ്യുധർമ്മം നടപ്പാക്കുന്ന ഭരണകൂടങ്ങളായിരിക്കും കലിയുഗത്തിലെ ശ്രീമദ് ഭാഗവതം പ്രവചിച്ചു. ആണ് ദസ്യുധർമ്മം എന്ന് പറയുന്നത് പ്രവാചകരിക്കുന്നു. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും തൊഴിൽപരമായ ധർമ്മമാണ് ദസ്യുധർമ്മം. ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതിന് പകരം അവരെ കൊള്ളയടിക്കുന്ന കള്ളന്മാരും പിടിച്ചപറിക്കാരുമാണ് ആധുനിക കാലത്തെ ഭരണാധിപന്മാർ. ശ്രീമദ് ഭാഗവതത്തിൽ പ്രവചിച്ചിട്ടുള്ളതുപോലെ കലിയുഗത്തിൽ നിയമനിർമ്മാതാക്കൾ തന്നെ ജനങ്ങളെ കൊള്ളയടിക്കുന്നവരായിരിക്കും. ജനങ്ങളുടെയും ഭരണകൂടങ്ങളുടെയും പാപകർമ്മങ്ങൾ നിമിത്തം മഴയുടെ അഭാവം വളരെ വർദ്ധിക്കുമെന്നതാണ് സംഭവിക്കുവാൻ പോകുന്ന മറ്റൊരു പ്രവചനം. ഇങ്ങനെയുള്ള ദുഷ്ടന്മാരായിട്ടുള്ള ഭരണാധികാരികൾ ഭരിക്കുമ്പോൾ എന്താണ്, പ്രകൃതി പോലും കോപിക്കും അല്ലെ. അങ്ങനെ മഴയില്ലാത്ത അവസ്ഥ വരുന്നെന്ന് പറഞ്ഞു. ഇതൊക്കെ വരാനിരിക്കുന്ന ഇപ്പം തന്നെ ചെറിയ ചെറിയ രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരൾച്ച, കുടിക്കുവാനായിട്ട് വെള്ളമില്ല, മഴയില്ല അല്ലെ. ഓരോരോ കാര്യങ്ങൾ അങ്ങനെ സംഭവിക്കാൻ പോകുന്നതാണ് നമുക്ക് സംഭവിക്കുവാൻ പോകുന്ന മറ്റൊരു കാലക്രമേണ വരൾച്ച മൂലം ഭക്ഷ്യധാന്യങ്ങളുടെ ഉത്പാദനം നിലയ്ക്കും. ജനങ്ങൾക്ക് മാംസവും വിത്തുകൾ വരെയും ഭക്ഷിക്കേണ്ടി വരും. ഇനി കലിയുഗം കൂടിക്കൂടി വരുമ്പോ പറയുന്നത് യാതൊന്നും തിന്നാനില്ലാത്ത മനുഷ്യനെ തന്നെ കൊന്നു തിന്നുന്ന അവസ്ഥയിലേക്ക് വരുമെന്ന് പറയും. എല്ലാ ഭരണാധികാരികളും അധർമ്മികളായി പ്രവർത്തിക്കുമ്പോഴാണ് കലിയുഗത്തിന്റെ അവസാനത്തിൽ ആര് വരുന്നത്, ഭഗവാൻ തന്നെ കൽക്കിയായിട്ട് വരുന്നു അല്ലെ. എല്ലാ ദുഷ്ടന്മാരായിട്ടുള്ള ഭരണാധികാരികളെയും ഉന്മൂലനം ചെയ്യാനായിട്ട്. ഭക്ഷ്യക്ഷാമവും ഭാരിച്ച നികുതികളും മൂലം കഠിനമായി പീഡിപ്പിക്കപ്പെടുന്ന ആ ഘട്ടത്തിൽ ആധ്യാത്മിക താല്പര്യമുള്ള ജനങ്ങൾക്ക് തങ്ങളുടെ ഭവനങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. അത്തരം ദുരന്തങ്ങളിൽ നിന്നുള്ള ലോകത്തിന്റെ രക്ഷയ്ക്ക് കൃഷ്ണാബോധ പ്രസ്ഥാനം ഒന്ന് മാത്രമാണ് പ്രതീക്ഷ. ലോക സമൂഹത്തിന്റെ മുഴുവൻ ക്ഷേമത്തിനുള്ള ഏറ്റവും ശാസ്ത്രീയവും പ്രാമാണികമായ പ്രസ്ഥാനമാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ദുഷ്ടശക്തികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ടാണ് ഈ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചിരിക്കുന്നത്. കൃഷ്ണാബോധ പ്രസ്ഥാനം പ്രഭുപാദർ തുടങ്ങി പ്രഭുപാദരെ അല്ല, ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ഈ സങ്കീർത്തന പ്രസ്ഥാനം തുടങ്ങിയിട്ടത്, കൃഷ്ണാബോധ പ്രസ്ഥാനം അല്ലെ. അപ്പൊ അത് ശ്രീല പ്രഭുപാദർ ലോകം മുഴുവൻ പ്രചരിപ്പിക്കേണ്ടായി അല്ലെ. ഇതിനു വേണ്ടിയിട്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള അക്രമികളിൽ നിന്നും അധർമ്മികളിൽ നിന്നും ചൂഷകരിൽ നിന്നൊക്കെ ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ, അവർക്ക് രക്ഷപ്പെട്ടു പോകാനായിട്ടാണ് കൃഷ്ണാബോധ പ്രസ്ഥാനം തുടങ്ങിയിട്ടുള്ളത്. കൃഷ്ണാബോധം സ്വീകരിച്ച് ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ടുള്ള ഒരു വ്യക്തിക്ക് പിന്നീട് ഇങ്ങനെയുള്ള കഷ്ടതകളൊന്നും അനുഭവിക്കേണ്ടതായിട്ടില്ല അല്ലെ. നമ്മൾ ഇനിയും വീണ്ടും ഭൗതിക ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തുകയാണെങ്കിൽ വീണ്ടും ഇവിടെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും അല്ലെ. ഇവിടെ പറയുന്നു അഗ്നീന്ദ്ര മഹാരാജാവ് ഭഗവാന്റെ ഭക്തനായിട്ടുള്ള പ്രിയവ്രത മഹാരാജാവിന്റെ മകനായിരുന്നു.
എന്നാൽ അദ്ദേഹം ആഗ്രഹിക്കുന്നത് പിതൃലോകത്തിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഇവിടെ കാരണമായിട്ട് എന്താ പറയുന്നത്, ആ സമയത്ത് പ്രിയവ്രത മഹാരാജാവ് ഭാര്യയുമായിട്ട് ആ ഒരു കുട്ടിക്കുള്ള ആ ശ്രമത്തിനിടെ അവന്റെ ആ പ്രിയവ്രത മഹാരാജാവിന്റെ ആഗ്രഹം കൂടുതൽ കാമാർത്ഥമായിരുന്നു. അതുകൊണ്ട് തന്നെ അഗ്നീന്ദ്രനും ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായി, പിതൃലോകങ്ങളിൽ വസിക്കുവാനായിട്ട്. അടുത്ത ശ്ലോകത്തിൽ അതിനെ കുറിച്ചിട്ട് വിവരിക്കും. ഇപ്പൊ നേരത്തെ നമ്മള് ശ്രീമദ് ഭാഗത്തിൽ തന്നെ പഠിക്കുന്നല്ലേ, ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും ജനിക്കുവാനായിട്ട് എന്താണ് കാരണം? അതൊരു അസമയത്തുള്ള ബന്ധമുണ്ടായിരുന്നു അല്ലെ, സന്ധ്യാസമയത്ത്. അതുകൊണ്ട് അങ്ങനെയുള്ള അസുരന്മാരായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. പ്രഭുപാദൻ ഇതിനെ കുറിച്ച് പറയുന്നത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്, ഗർഭധാന സംസ്കാരം തുടരേണ്ടത്. അഗ്നീന്ദ്ര രാജാവ് ഒരു സത്പുത്രനെയും പിതൃലോകവും ലഭിക്കുന്നതിന് ലോക സൃഷ്ടിയുടെ മുഴുവൻ ചുമതലകൾ വഹിക്കുന്ന സകലരുടെയും യജമാനായ ബ്രഹ്മദേവനെ ഒരിക്കൽ ആരാധിച്ചു. അവൻ സ്വർഗലോക ധരണികൾ ഉല്ലാസപര്യാടനത്തിന് ഇറങ്ങി വരാനുള്ള മന്ത്രവാദത്തിന്റെ താഴ്വാരത്തിലേക്ക് പോയി ആരാധനയ്ക്ക് വേണ്ട ഉദ്യാന പുഷ്പങ്ങളും മറ്റു അനുസാരികളും ശേഖരിച്ച അദ്ദേഹം അവിടെ കഠിന തപസ്സിലും ആരാധനയിലും മുഴുകിയിരുന്നു. ഇതാണ് മന്ദരപർവ്വതത്തിന്റെ താഴ്വരയിലേക്ക് പോയിട്ട് അവിടെ പുഷ്പങ്ങളും മറ്റുമൊക്കെ ശേഖരിച്ച് അവിടെ തന്നെ കഠിന തപസ്സിൽ മുഴുകിയുണ്ടായി അഗ്നീന്ദ്ര രാജാവ്. ബ്രഹ്മദേവനെ തപസ്സനുഷ്ഠിക്കുകയുണ്ടായി. ഒരു സത്പുത്രൻ ഉണ്ടാവണം, അതുപോലെ തന്നെ പിതൃലോകത്തിലേക്ക് എത്തിച്ചേരുകയും വേണം. ശ്രീമദ് ഭഗവത്ഗീതയിൽ പറയുന്നു, യാന്തി ദേവവ്രതാ ദേവാൻ പിതൃ യാന്തി പിതൃവ്രത. എന്താ പറയുന്നത്? പിതൃക്കളെ ആരാധിക്കുന്നവര് പിതൃലോകത്തിലേക്ക് പോകും. ഈ ലോകത്ത് പോകുവാൻ ഒരു വിഷ്ണു ഭഗവാനെ ആരാധിക്കുവാനും പിതാമഹന്മാർക്ക് ശേഷക്രിയ ചെയ്യുവാനും കഴിവുള്ള സൽപുത്രന്മാർ പരമദിവത്ത പുരുഷനായ വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ് ശ്രാദ്ധചരകന്റെ ലക്ഷ്യം. അദ്ദേഹത്തെ സംതൃപ്തനാക്കിയ ശേഷം പിതാമഹന്മാർക്ക് ആ പ്രസാദം സമർപ്പിക്കും. ഈ രീതിയിൽ അവരെയും സംതൃപ്തരാക്കാം. പിതൃലോകവാസികൾ പൊതുവെ കർമ്മകാണ്ഡിയർ, ഫലേശ കർമ്മികളും തങ്ങളുടെ പുണ്യപ്രവൃത്തികളുടെ ഫലമായി അവിടേക്ക് മാറ്റപ്പെട്ടവരുമാണ്. പിൻഗാമികൾ അവർക്ക് വിഷ്ണു പ്രസാദം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം അവർക്ക് അവിടെ തുടരാം. പിതൃലോകത്തിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് വിഷ്ണു പ്രസാദം ലഭിക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു സൽപുത്രനെ വേണം എന്നും പറയും അല്ലെ. പിതൃലോകം ഉൾപ്പെടെ ഉന്നത ലോകങ്ങളിൽ എത്തുന്നവരും അവരുടെ പുണ്യപ്രവൃത്തികളുടെ ഫലം ക്ഷയിച്ചു കഴിയുമ്പോൾ ഭൂമിയിലേക്ക് മടങ്ങി വേണ്ടി വരും. ഭഗവത്ഗീത 9:21. കുറെ പുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ട് പിതൃലോകത്തിൽ പോകാം, എന്നാൽ അവിടെയും സ്ഥിരമായിട്ട് നിൽക്കാനായിട്ട് സാധിക്കില്ല. എന്താ പറയുന്നത്? ക്ഷീണേ പുണ്യേയും മർത്യലോകം. നമ്മുടെ പുണ്യങ്ങൾ ക്ഷയിക്കുമ്പോൾ വീണ്ടും ഈ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരണം, മർത്യലോകത്തിലേക്ക്. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തികൾ ഉന്നത ലോകങ്ങളിലേക്ക് മാറ്റപ്പെടും. പക്ഷെ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ അവസാനിക്കുമ്പോൾ അവർ വീണ്ടും ഭൂമിയിലേക്ക് മാറ്റപ്പെടും. എന്നാൽ ഭഗവാനെ ആരാണോ ആരാധിക്കുന്നത് അവരെ ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരും അല്ലെ. മഹാഭക്തനായിരുന്ന പ്രിയവ്രത മഹാരാജാവ് പിതൃലോകകാംക്ഷിയായ ഒരു പുത്രന് ജന്മം നൽകാൻ എങ്ങനെ കഴിഞ്ഞു? കൃഷ്ണ ഭഗവാൻ പറയുന്നു, പിതൃയാന്തി പിതൃവ്രത. പിതൃലോകത്തിലേക്ക് പോകാൻ ഇച്ഛിക്കുന്ന വ്യക്തികൾ അവിടേക്ക് മാറ്റപ്പെടും. അതുപോലെ യാന്തിമത് യാജിനോപിമാം, ആധ്യാത്മിക ലോകങ്ങൾക്ക്, വൈകുണ്ഠ ലോകങ്ങൾക്ക് മാറ്റപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടേക്ക് പോകാനും കഴിയും. അഗ്നീന്ദ്ര രാജാവ് ഒരു വൈഷ്ണവന്റെ പുത്രനായിരുന്നാൽ അവൻ ആധ്യാത്മിക ലോകങ്ങളിലേക്ക്, വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അവൻ ലോകത്തിൽ ഒരു വൈഷ്ണവന്റെ പുത്രനാണ് അല്ലെ. അവനെന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് പോകാനാണ് ആഗ്രഹിക്കേണ്ടത്. എന്നാൽ എന്തുകൊണ്ടാണ് പിതൃലോകത്തിലേക്ക് പോകാൻ ഇച്ഛിച്ചത്? പ്രഭുപാദർ അത് ആചാര്യന്മാർ പറയുന്നതിനെ കുറിച്ചിട്ട് പറയുന്നു, അഗ്നീന്ദ്രന്റെ ജനനം പ്രിയവ്രത മഹാരാജാവ് കാമാർത്തിയാൽ മതിഭ്രമം ബാധിച്ചിരിക്കുമ്പോഴായിരുന്നു. അതാണ് ഇതിന് കാരണം എന്ന് ഭാഗവത വ്യാഖ്യാതാവായിരിക്കുന്ന ഗിരിധർ സ്വാമി ചൂണ്ടിക്കാട്ടുന്നു. ഇതൊരു വസ്തുതയായി സ്ഥിരീകരിക്കപ്പെടാവുന്നതാണ്. നമ്മള് ആ സമയത്ത് എന്ത് കോൺഷ്യസ്നെസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാല് അതാണ് ആ കുട്ടിക്കും ലഭിക്കുന്നത്.
ഒരുവൻ അവന്റെ സങ്കല്പത്തിനനുസരിച്ചുള്ള പുത്രന്മാരാണ് ജനിക്കുക. ആയതിനാൽ വൈദിക സംസ്കാരം അനുസരിച്ച് ഒരു കുട്ടിയെ ഗർഭം ധരിക്കുന്നതിന് മുമ്പ് ഗർഭധാന സംസ്കാര ചടങ്ങ് അനുഷ്ഠിക്കേണ്ടതാണ്. പിതാവ് തന്റെ പുത്രനെ ഭാര്യയുടെ ഗർഭപാത്രത്തിൽ നടുമ്പോൾ അവന്റെ മനസ്സിനെ പൂർണ്ണമായും ഭക്തിഭാവത്തിലാക്കും വിധം രൂപപ്പെടുത്താൻ ഗർഭധാന ആചാരത്തിലൂടെ കഴിയും. ഇക്കാലത്ത് അത്തരം ഗർഭധാന സംസ്കാരങ്ങൾ അനുഷ്ഠിക്കപ്പെടാറില്ല. അതുകൊണ്ട് സന്താനങ്ങളെ ജനിപ്പിക്കുമ്പോൾ ആളുകൾ പൊതുവെ കാമാർത്ഥമായ മനോഭാവം വളരെ പ്രധാനമാണ് പറയുന്നത്. നമ്മുടെ മനോഭാവം വളരെ പ്രധാനമാണ്. വൈഷ്ണവരാണെന്ന് പറഞ്ഞിട്ട് വൈഷ്ണവരാവണമെന്നില്ല അവരുടെ പുത്രന്മാർ എന്ന് പറയുന്നത് പ്രഭുപാദരിയുടെ. അവരുടെ മനോഭാവം എന്താണ് എന്ന്. അപ്പൊ അതുകൊണ്ടാണ് എന്ന് പറയുന്നത് ഗർഭധാന സംസ്കാരം ഫോളോ ചെയ്യണം എന്ന് പറയുന്നത്. ഇപ്പോ ഇസ്കോണിലൊക്കെ സാധാരണ പറയുന്നത് ഒരു മിനിമം ഒരു 50 മാലയൊക്കെ ജപിച്ചതിന് ശേഷം മാത്രമേ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ അങ്ങനെയുള്ള ബന്ധങ്ങൾ പാടുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു കുട്ടി ജനിക്കും. അല്ലാതെ കൂടുതൽ അങ്ങനെയുള്ള സൗന്ദര്യത്തിലൊക്കെ ആകർഷകരായിട്ട് അങ്ങനെയുള്ള കാമാർത്ഥയോടെ ഉള്ള ബന്ധങ്ങളാണെങ്കിൽ കുട്ടികളുടെ കോൺഷ്യസ്നെസ്സും അങ്ങനെയാവുന്നത്. ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നു, പ്രഭുപാദർ പറയുന്നത് ഇത് വസ്തുത തന്നെയാണെന്ന് പറയുന്നതാണ്. അഗ്നീന്ദ്ര മഹാരാജാവ് പ്രിയവ്രത മഹാരാജാവിനെ നേരെ കാമാർത്ഥി ഉണ്ടായി. അതുകൊണ്ട് ആ അഗ്നീന്ദ്രനും ഇങ്ങനെയുള്ള ആഗ്രഹം, ഭൗതികമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായി എന്ന് പറയും. പിതൃലോകത്തിലേക്ക് പോകണം എന്നും അവിടെ ആസ്വദിക്കണം എന്നും പറയും. പ്രഭുപാദർ പറയുന്നു ഇന്ന് ആരും തന്നെ ഇങ്ങനെയുള്ള സംസ്കാരങ്ങള് അനുഷ്ഠിക്കപ്പെടാറില്ല. സ്ഥാനങ്ങൾ ജനിക്കുന്നവർക്ക് കാമാർത്ഥ മനോഭാവത്തിലായിരിക്കും. നമ്മുടെ മനോഭാവം, സമയം ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. സമയത്തിനെ കുറിച്ചും സന്ധ്യാസമയങ്ങളിലൊക്കെ അങ്ങനെയുള്ള ബന്ധപ്പെട്ടാവും. നേരത്തെ വിശദീകരിച്ചു അന്നേരം അല്ലെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ജനിക്കാനുണ്ടായിട്ടുള്ള കാരണം വരും. സന്ധ്യാസമയം മഹാദേവനൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ് അല്ലെ. ആ സമയം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നിടത്ത് എന്താണ് സംഭവിക്കുക? അവരുടെ മക്കളായിട്ട് ഭൂതപ്രേത പിശാചുകളൊക്കെ ജനിക്കാനായിട്ടാണ് അനുഗ്രഹങ്ങൾ നൽകുക എന്ന് പറയും. മഹാദേവന്റെ കൂടെ എപ്പോഴും ഭൂതപ്രേത പിശാചുക്കളൊക്കെ ഉണ്ടാവും അല്ലെ. അവരെയൊക്കെ അയക്കും ഇങ്ങനെയുള്ള ഈ അസമയങ്ങളിലൊക്കെ ബന്ധപ്പെടുന്നവർക്കൊക്കെ പുത്രന്മാരായിട്ട് അല്ലെ മക്കളായിട്ട് പിറക്കട്ടെ. പ്രഭുപാദർ പറയുന്നത് ഈ കലിയുഗത്തിൽ ഗർഭധാന സംസ്കാരമില്ലാതെ എല്ലാവരും അവരവരുടെ ഭാര്യമാരിൽ നായ്ക്കളെയും പൂച്ചകളെയും പോലെ ലൈംഗികത ആസ്വദിക്കുന്നു. അതിനാൽ ശാസ്ത്രങ്ങളനുസരിച്ച് ഈ യുഗത്തിൽ മിക്കവാറും എല്ലാ മനുഷ്യരും ശൂദ്ര വിഭാഗത്തിൽപ്പെട്ടവരാണ്. ശാസ്ത്രം കൊണ്ട് പറയുന്നു കലോ ശൂദ്ര സമൂഹ. കലിയുഗത്തിൽ എല്ലാവരും ശൂദ്രന്മാരുടെ നിലവാരത്തിലുള്ളതാണ്. പട്ടികളെയും പൂച്ചകളെയും ഒക്കെ പോലെ ലൈംഗികത ആസ്വദിക്കുന്നതിന്റെ മാത്രമായിട്ടാണ്. അല്ലാതെ പ്രഭുപാദർ പറയുന്നു എന്താ പറയാ, കുട്ടികൾ ഉണ്ടാവാനായിട്ട് ആ ഒരു ദിവസം മാത്രം, മാസത്തിലെ ഇന്ന ദിവസം എന്നുള്ള ആ ഒരു ദിവസം മാത്രമേ അങ്ങനെയുള്ള ബന്ധങ്ങൾ പാടുള്ളൂ എന്ന് പറയും. അപ്പൊ അതെന്തിനാണ്? സത്പുത്രന്മാരുണ്ടാവാനായിട്ട്, കൃഷ്ണാഭാവത്തിലൊരു കുട്ടി ഉണ്ടാവാനായിട്ട്, അങ്ങനെയുള്ള ആഗ്രഹത്തിന് അങ്ങനെയുള്ള ബന്ധങ്ങൾ പാടില്ല. അല്ലാതെ കാമാർത്ഥി തീർക്കാനായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ്, കുട്ടികളും പൂച്ചകളും പോലെ അങ്ങനെയുള്ള ബന്ധങ്ങൾ നടത്തുകയാണെങ്കിൽ ആ ഒരു കോൺഷ്യസ്നെസ് ഉള്ള കുട്ടികളായിരിക്കും, കാമാർത്ഥരായിട്ടുള്ള കുട്ടികളായിരിക്കും ഉണ്ടാവും. അഗ്നീന്ദ്ര മഹാരാജാവ് ഈ പിതൃലോകത്തിലേക്ക് മാറ്റപ്പെടാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അവൻ തീർച്ചയായും ശൂദ്രന്റെ മനോഭാവക്കായിരുന്നില്ല. അവൻ ഒരു ക്ഷത്രിയനായിരുന്നു. അഗ്നീന്ദ്രനെ പിതൃലോകത്തിലാണ് പോണ്ടത് എങ്കിലും അദ്ദേഹം ശൂദ്രന്റെ നിലവാരത്തിലുള്ളതല്ല, അവനൊരു ക്ഷത്രിയനായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു അല്ലെ, പ്രിയവ്രത മഹാരാജാവ് അങ്ങനെ കാമാർത്ഥിയോടെയുള്ള ബന്ധത്തിലായിരുന്നത് കൊണ്ട് അങ്ങനെയുള്ള അദ്ദേഹത്തിന് അങ്ങനെയുള്ള അവബോധം ലഭിക്കുകയുണ്ടായി. അഗ്നീന്ദ്ര മഹാരാജാവ് പിതൃലോകത്തിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചു. അതിനായി അവനൊരു പത്നിയെ ആവശ്യമായിരുന്നു. ഇതുകൊണ്ട് പിതൃലോകത്തിലേക്ക് പോകുന്ന ആർക്കും വർഷം തോറും ശ്രാദ്ധം ചെയ്യാൻ അഥവാ വിഷ്ണു ഭഗവാൻ എന്നുള്ള പ്രസാദം സമർപ്പിക്കുവാൻ ഭൂമിയിൽ ഒരു സത്പുത്രൻ ഉണ്ടായിരിക്കണം. ഇന്ദ്ര മഹാരാജാവ് സത്പുത്രന് ജന്മം നൽകാൻ ഏതെങ്കിലും ഒരു ദേവന്റെ കുടുംബത്തിൽ നിന്ന് സ്ത്രീയാണ് ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയാണ് അവൻ ദേവസ്ത്രീകൾ സാധാരണയായി ബ്രഹ്മാവിനെ ആരാധിക്കുവാൻ വരാറുള്ള മഹാന്ദ്ര പർവ്വതത്തിൽ. ആരിൽ നിന്നാണ് കുട്ടി ഉണ്ടാവേണ്ടത്? ഒരു ദേവസ്ത്രീയിൽ നിന്നും കുട്ടി ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചു.
എന്തിനു വേണ്ടിയിട്ടാണ് കുട്ടി എന്നും പറയുന്നത് അല്ലെ? പിതൃലോകത്തിൽ പോകുന്നവർക്ക് വർഷം തോറും ശ്രാദ്ധം നടത്തുവാനും പ്രസാദം ലഭിക്കുവാനും ഒരു പുത്രൻ ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് പുത്രൻ. ഭക്തി വിനോദ ഠാക്കൂറൊക്കെ എന്താണ് പ്രാർത്ഥിച്ചത്? എനിക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട്, എന്നെ സഹായിക്കുവാനായിട്ട് ഭഗവാനെ അങ്ങയുടെ ശക്തിയെ തന്നെ എന്റെ അടുത്തേക്ക് അയക്കണം എന്നാണ് പ്രാർത്ഥിച്ചത്. അതുപ്രകാരമാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് അവതരിക്കുന്നത്. അത് ഉറപ്പിക്കുവാനായിട്ട് അവിടെ ജഗന്നാഥ ഭഗവാന്റെ രഥം അവിടെ നിൽക്കുകയുണ്ടായെന്ന് പറയും. ജഗന്നാഥ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിനെ പ്രസവിച്ചിട്ട് ചെറിയ ഒരു വയസ്സ് പോലും തികഞ്ഞില്ല എന്ന് പറയുന്നു. ആ പാല് കുടിക്കുന്ന ഒരു പ്രായത്തില് ആ കുട്ടിയെ എടുത്തിട്ട് ഭക്തി വിനോദ ഠാക്കൂറിന്റെ പത്നി ജഗന്നാഥ ഭഗവാന്റെ രഥത്തിന്റെ അടുത്ത് വരികയും ജഗന്നാഥ ഭഗവാന്റെ രഥത്തിൽ ആ കുട്ടിയെ അവിടെ നമസ്കരിപ്പിക്കുകയും ചെയ്തപ്പോഴേ ജഗന്നാഥ ഭഗവാന്റെ കഴുത്തിൽ നിന്നും ഒരു മാല ആ കുട്ടിയുടെ ദേഹത്ത് വീഴുകയും ജഗന്നാഥ ഭഗവാനെ അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന്. അതിനുശേഷം രഥം പോയി എന്ന് പറഞ്ഞു. രാജാവ് ആനകളെ കൊണ്ടുവന്നിട്ട് പോലും അല്ലെ. അപ്പൊ അവിടെ ഭക്തി വിനോദ ഠാക്കൂർ പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്ക് ഇതേപോലെ പിതൃലോകത്തിന് പോകണം, അതിനു വേണ്ടിയിട്ട് ഒരു കുട്ടി ഉണ്ടാവണമെന്നല്ല അല്ലെ. എനിക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ എന്നെ സഹായിക്കുവാനായിട്ട് അങ്ങ് എന്റെ അടുത്തേക്ക് അങ്ങയുടെ ശക്തിയെ തന്നെ അയക്കണം. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ചരിയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരുടെ ഗുരു നയനമണി മഞ്ചരി ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ചരിയാണ്. അപ്പൊ ഭഗവാൻ തന്നെ അവിടേക്ക് അയക്കും. അപ്പോ നമ്മളുടെ പ്രാർത്ഥനകളും അങ്ങനെയായിരിക്കണം. പ്രഭുപാദർ പറയുന്നു, നമുക്കും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് അങ്ങനെയുള്ള സൽപുത്രന്മാരുണ്ടാവണം നമുക്ക് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെയുള്ള ബന്ധങ്ങൾ പാടുണ്ട് എന്ന് പറയുന്നത്. അല്ലാതെ ഇങ്ങനെയുള്ള ഇന്ദ്രിയ സംതൃപ്തിക്ക് മാത്രമായിട്ടുള്ള ബന്ധങ്ങളാണെങ്കിൽ എന്താണ്, ശുദ്രന്റെ നിലവാരത്തിലുള്ള കുട്ടികളായിരിക്കും ഉണ്ടാവുക എന്ന് പറയും. അഗ്നീന്ദ്ര മഹാരാജാവ് സത്പുത്രന് ജന്മം നൽകാൻ ഏതെങ്കിലും ഒരു ദേവന്റെ കുടുംബത്തിൽ നിന്നുള്ള സ്ത്രീയാണ് ആഗ്രഹിച്ചത്. അതിന് വേണ്ടിയിട്ട് അവൻ ദേവസ്ത്രീകൾ സാധാരണയായി ബ്രഹ്മാവിനെ ആരാധിക്കാൻ വരെയുള്ള മഹേന്ദ്ര പർവ്വതത്തിലേക്ക് പോയി. അപ്പൊ ബ്രഹ്മാവിനെ ആരാധിക്കുവാനായിട്ട് ദേവസ്ത്രീകളൊക്കെ മഹേന്ദ്ര പർവ്വതത്തിലേക്കും അവിടെ പോയിട്ടാണ് അഗ്നീന്ദ്ര മഹാരാജാവ് തപസ് ചെയ്തിരിക്കുന്നത്. ഭഗവത്ഗീത പറയുന്നു, കാംക്ഷന്ത കർമ്മണാം സിദ്ധി യജന്തായി ദേവത. ഭൗതിക ലോകത്ത് പെട്ടെന്ന് ഫലം കാംക്ഷിക്കുന്ന ഭൗതികവാദികൾ ദേവന്മാരെ ആരാധിക്കുന്നു. ശ്രീമദ് ഭാഗവത്തിലും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശ്രീ ഐശ്വര്യ പ്രജയപ്സവ. സമ്പദ് സമൃദ്ധിയും സുന്ദരികളായ ഭാര്യമാരെയും ധാരാളം പുത്രന്മാരെയും ആഗ്രഹിക്കുന്നവർ ദേവന്മാരെ ആരാധിക്കും. പക്ഷെ ബുദ്ധിമാനായ ഒരു ഭക്തൻ സുന്ദരിയായ ഭാര്യയിലൂടെയും സമ്പൽ സമൃദ്ധിയിലൂടെയും സന്താനങ്ങളിലൂടെയും ലഭിക്കുന്ന സന്തോഷങ്ങളാൽ ഭൗതിക ലോകത്തിൽ ബന്ധനസ്ഥനായി തുടരാൻ ആഗ്രഹിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനാണ് അവന്റെ ആഗ്രഹം. അതിനാൽ അവൻ പരമദിവ്യത്വ പുരുഷനായ വിഷ്ണു ഭഗവാനെ ഉപാസിക്കും. നേരത്തെ ഭഗവത്ഗീതയിൽ പറഞ്ഞു അല്ലെ, ദേവന്മാരെ ആരാധിക്കുന്നവരൊക്കെ അല്പബുദ്ധിയുള്ളവരാണ്. എന്താണ്, അവര് ഉന്നതമായ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നില്ല. അവര് നിസ്സാരമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിലുള്ള ആസ്വാദനത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട് അവര് ദേവന്മാരെ സമീപിക്കുന്നു. അതെന്താണ്, ദേവന്മാര് നൽകുന്ന അനുഗ്രഹങ്ങൾ ഇവിടെ ഭൗതിക ബന്ധനത്തിന് കൂടുതൽ കാരണങ്ങളാവുകയും ഒരു ചെറിയ സിമ്പിളായിട്ട് ജീവിക്കുന്ന ആൾക്ക് കൂടുതൽ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലെ. അവർക്ക് വേഗം തന്നെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റും. എന്നാൽ കൂടുതൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കും. അങ്ങനെ കൂടുതൽ ഭൗതികമായി തളക്കപ്പെടുകയും ചെയ്യും. എന്താണ്, വീണ്ടും ഇവിടെ കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടാവും. വീണ്ടും ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കേണ്ടതായിട്ട് വരും. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ദേവന്മാരെ ആരാധിക്കുന്നവര് അല്ലെ ധാരാളം സമ്പത്ത്, സുന്ദരിയായിട്ടുള്ള ഭാര്യ അല്ലെ, മറ്റുള്ള സമ്പൽ സമൃദ്ധികള്, വീട്, മറ്റുള്ള ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ, ഇതിനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ദേവന്മാർക്ക് പലതരത്തിലുള്ള പൂജകളൊക്കെ ചെയ്യുന്നു. അതുപോലെ പ്രസാദിച്ചിട്ട് ദേവന്മാരും ദേവിമാരും ഒക്കെ അനുഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നു അല്ലെ. ഇപ്പൊ ദുർഗാ പൂജയൊക്കെ വരാനോ അല്ലെ, ദേവിയൊക്കെ ആരാധിക്കുന്നു 9 ദിവസം അല്ലെ. അപ്പോ അവരൊക്കെ ദേവന്മാരൊക്കെ ഭഗവാന്റെ സേവകരാണ്. നേരത്തെ പറഞ്ഞു അല്ലെ, അവരൊക്കെ ഭഗവാന്റെ നാമം ജപിക്കുന്നു. നമുക്ക് അവരെ ആരാധിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ എന്താണ് പറയേണ്ടത്, കൃഷ്ണഭക്തി ലഭിക്കണമേ, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നേരത്തെ മഹാദേവന്റെ ലീലകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു അല്ലെ, മഹാദേവൻ പോലും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ കുറിച്ച് സ്തുതിക്കുന്നു. രുദ്രഗീതം നമ്മൾ നേരത്തെ പഠിച്ചു. ആ രുദ്രഗീതം എന്താ പറയുന്നത്, എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. രുദ്രഗീതം ആരാണോ 2 നേരവും ചൊല്ലുന്നത്
ഇപ്പോ മഹാദേവനും ദേവിയും എല്ലാം ഭഗവാനെയാണ് സ്തുതിക്കുന്നത്, ഭഗവാനെയാണ് ആരാധിക്കുന്നത് അല്ലെ. പിന്നെ അല്പബുദ്ധികളായിട്ടുള്ള ആൾക്കാർ വിചാരിക്കുന്നു നമുക്ക് ഇതൊക്കെയാണ് വേണ്ടത്, സുന്ദരിയായിട്ടുള്ള ഭാര്യ, പണം, വീട്, കാറ് അല്ലെ, മറ്റുള്ള അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ വേണം. അതിനെ കൃഷ്ണന്റെ അടുത്ത് പോയിട്ടൊന്നും കാര്യമില്ല, അത് വേഗമൊന്നും പ്രസാദിക്കില്ല. പലരും നാട്ടിലൊക്കെ പറയുന്ന ആൾക്കാർ അങ്ങനെയാണ് പറയുക സാധാരണ രീതിയിൽ. എന്താ പറയാ, പഴയ കാലത്തുള്ള നാട്ടിലൊക്കെ പഴയ കാലത്ത് രാജാക്കന്മാരൊക്കെ ആരാധിച്ചിരുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അതും ദ്വാരകയിലെ സത്യഭാമ വിളിച്ചിരുന്ന വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന ക്ഷേത്രമുണ്ട് അവിടെ. അപ്പോ അതൊക്കെ കടന്നു വെച്ചിട്ട് അതിന്റെ പുറകിലായിട്ട് മഹാദേവന്റെ ഒക്കെ ക്ഷേത്രമുണ്ട്. അവിടെയൊക്കെ പോയിട്ട് ആൾക്കാർ പ്രാർത്ഥിക്കും. ധാരാളം ആൾക്കാർ അവിടെയൊക്കെ കൃഷ്ണന്റെ അടുത്ത് അങ്ങനെ കൂടുതലായിട്ടാണ്. കൃഷ്ണൻ വേഗം ഒന്നും അനുഗ്രഹങ്ങൾ നടക്കില്ല. അതുകൊണ്ട് നമുക്ക് ദേവീ ദേവന്മാരുടെ അടുത്ത് പോകാം. ഓ ഭഗവാൻ നേരത്തെ പറഞ്ഞു അല്ലെ, ഭഗവാൻ ഒരു ഭക്തനെ ഭക്തിക്ക് തടസ്സങ്ങളാകുന്നതൊന്നും തന്നെ നൽകില്ല, അവന്റെ ഭക്തി നശിക്കുന്നതൊന്നും നൽകില്ല, ഈയുടെ ഭൗതിക ലോകത്ത് ബന്ധനത്തിന് കാരണമാകുന്നതൊന്നും നൽകില്ല. ഇവിടെ യഥാർത്ഥത്തിൽ ദേവി ദേവന്മാരൊക്കെ അനുഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഭൗതികമായിട്ട് പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്താണ് അവർ ചെയ്തത്? ഇവിടെ അവരെ ഈ ജയിലിൽ തന്നെ കഴിയാനായിട്ട് അവർക്ക് ഉള്ള സുഖ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയാണ്. നമ്മളൊരു ജയിലിലായി അല്ലെ, നമ്മൾ അവിടുന്ന് എന്താ ചെയ്യാ, എങ്ങനെ ഈ ജയിലിൽ നിന്ന് പുറത്തു കിടക്കാം, എങ്ങനെയാണ് ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് പരോള് ലഭിക്കുക, ഇതൊക്കെയാണ് അന്വേഷിച്ചിട്ട് വേഗം അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യായി അല്ലെ. സ്നേഹമുള്ളവരൊക്കെ പുറത്തുള്ളവരൊക്കെ എന്താ ചെയ്യാ, എങ്ങനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാം എന്ന് പറഞ്ഞിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും അല്ലെ. എന്നാൽ ജയിലിലുള്ള വ്യക്തി പറഞ്ഞു, എനിക്ക് ഇവിടുന്ന് ഇപ്പൊ ഒന്നും ഇറങ്ങണ്ട, നിങ്ങൾ കുറച്ചുകൂടി എനിക്ക് നല്ല ഭക്ഷണം കൊണ്ടു തന്നാൽ മതി അല്ലെ, നല്ല വേറെ എന്തെങ്കിലും എന്താ പറയാ, ഇപ്പൊ അങ്ങനെ ഓരോരോ കൊതുക് അടിക്കുന്ന ഒരു കൊതുകിന്റെ നെറ്റൊക്കെ ആക്കി തന്നാൽ മതി, നല്ല തണുപ്പാണ്, കമ്പിളിയൊക്കെ തന്നാൽ മതി, ഇങ്ങനെ ഓരോരോ വസ്തുക്കളും വാങ്ങിച്ചിട്ട് അവിടെ ജയിലിൽ തന്നെ ജീവിതകാലം മുഴുവനായിട്ട് കഴിയാനായിട്ട് ആഗ്രഹിക്കും അല്ലെ. അതുപോലെയാണ് ദേവന്മാര് നൽകുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ദേവന്മാരെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ കൂടുതൽ സുഖങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇവിടെ തന്നെ കഴിയാനായിട്ട് അവരെ അനുഗ്രഹിക്കും. എന്തുകൊണ്ടാണ്? നമ്മൾ ചോദിക്കുന്നത് കൊണ്ടാണ് അവർ തരുന്നത്. അവർ തെറ്റുകാരല്ല, നമ്മൾ അവരോട് ഇതൊക്കെ ചോദിക്കുന്നത്, അതുകൊണ്ട് അവരെ ഇതൊക്കെ അനുവദിച്ചു തരികയും ചെയ്യും അല്ലെ. ഇപ്പൊ ഈ ഇന്നത്തെ കാലത്തൊക്കെ ഇപ്പൊ കലിയുഗത്തിലെ അതിന് രാഷ്ട്രീയക്കാരെ കൊണ്ട് പറഞ്ഞ പോലെ ഇന്ന് ജയിലുകളിലൊക്കെ എന്തും ലഭിക്കും. അപ്പൊ അത് അവർക്ക് എന്താണ്, വീടുകളിൽ നാടുകളിൽ കഴിയുമ്പോൾ എന്താ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കണം അല്ലെ, ജയിലിലാകുമ്പോൾ സുഖമായിട്ട് കഴിയാം, യാതൊരു പ്രശ്നമില്ല. അപ്പൊ ഇന്നത്തെ ആൾക്കാരൊക്കെ എന്താണ്, ജയിലിൽ തന്നെ കഴിയാനായിട്ട് ആഗ്രഹിക്കും. അവർക്ക് വേണ്ടുന്നതെല്ലാം മദ്യം, മയക്കുമരുന്ന്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അവിടെ ലഭിക്കുന്നു, യഥേഷ്ടം ലഭിക്കുന്നു, ആവശ്യത്തിനുള്ള ഭക്ഷണം ലഭിക്കുന്നു, നല്ല ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി ലഭിക്കുന്നു, എല്ലാം ലഭിക്കുന്നു. അപ്പൊ അവരെന്താണ്, പുറത്തു വന്നാലേ ജോലി ചെയ്യേണ്ടതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആരെങ്കിലും കുത്തിക്കൊന്നിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ആക്രമിച്ചിട്ടൊക്കെ വന്നതാണെങ്കിൽ അവരിൽ നിന്നും തിരിച്ചാക്രമണമൊക്കെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. ജയിലിലാണെങ്കിൽ നല്ല സുഖമാണ്, അവരെ പേടിക്കാൻ വേണ്ട, നല്ല സുഖമായിട്ട് കഴിയൊക്കെ ചെയ്യാം അല്ലെ. അതുകൊണ്ട് ആൾക്കാർ ഇന്നത്തെ ആൾക്കാരൊക്കെ എന്താണ്, ജയിലിൽ തന്നെ സ്ഥിരമായിട്ട് കഴിഞ്ഞാൽ മതി എന്ന് ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ ഈ ഭൗതിക ലോകത്തില് നമ്മളൊക്കെ ജയിലിലാണുള്ളത് എന്ന് പറഞ്ഞു. അപ്പോ യഥാർത്ഥ ബുദ്ധിമാന്മാർ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ടുള്ള വഴി അന്വേഷിക്കുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഇവിടെ പറയുന്നു, എത്രയും പെട്ടെന്ന് ഒരു ഭക്തൻ സുന്ദരിയായ ഭാര്യയിലൂടെയും സമ്പദ് സമൃദ്ധിയിലൂടെയും സന്താനങ്ങളിലൂടെയും ലഭിക്കുന്ന സന്തോഷങ്ങളാൽ ഭൗതിക ലോകത്തിൽ ബന്ധനസ്ഥനായി തുടരാൻ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാനാണ് അവന്റെ ആഗ്രഹം. അതിനാൽ അവൻ പരമദിവ്യോത്ത പുരുഷനായ വിഷ്ണു ഭഗവാനെ ഉപാസിക്കും. ഒരു ഭക്തൻ ഒരിക്കലും കൂടുതൽ ഇവിടെ ഈ കാലത്ത് ഈ ഭൗതിക ലോകത്തിൽ തന്നെ തുടരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എന്താണ്, എത്രയും പെട്ടെന്ന് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കും, സേവനങ്ങൾ തിരിച്ചു പോകാനായിട്ട് സാധിക്കുന്നു അല്ലെ. ദേവി ദേവന്മാരെ ആരാധിക്കുന്നവരൊക്കെ അവർക്ക് ഭൗതിക ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കുകയും വീണ്ടും ഇവിടെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും. ഇതാണ് അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും ഇല്ലാതാവും. ആഗ്രഹങ്ങളും പൂർത്തി വന്നാൽ തന്നെ അവർ ദേവന്മാരെ ആരാധിക്കുന്നതുകൊണ്ട് അവരുടെ ലോകങ്ങളിൽ എത്തിച്ചേരുമെന്ന് ശ്രീമദ് ഭഗവത്ഗീത പറയുന്നു. ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ സുഖപ്രഭുപാദ് की जय, गुरु महाराज की जय, ताय परमानंदे हरे कृष्ण. वंशकल्पतरुभ्यश्च कृपा सिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमः. गुरु वैष्णव की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, ताय परमानंदे हरे कृष्ण.
വേറെ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് അടിച്ചു ഹരേ കൃഷ്ണ. വൈഷ്ണവ